വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ലോക്ക്ഡൌൺ ക്രിയേറ്റിവിറ്റി. അപ്പം ഒരുപാട് നാളായി നമ്മളൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ശരിക്കും നല്ല ബിസി ആയിരുന്നു. പിന്നെ നാട്ടിൽ ലോക്ക്ഡൌൺ ഒക്കെയാണ്. ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, എൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടൊരു റിലേഷൻ ഉണ്ട്. ഞങ്ങൾ മീ നല്ല വെച്ചാൽ ഖത്തറിൽ വെച്ചുള്ളൊരു പരിചയമാണ്. ആ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് അന്ന് എനിക്ക് കുറേ കാര്യങ്ങൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ അന്ന് ഞാനത് ചെവിക്കൊണ്ടതുമില്ല, ഒരു കാര്യം ഞാൻ കേൾക്കാൻ നിന്നിട്ടുമില്ല. കാരണം ഏതൊരു മലയാളെ പോലെ തന്നെ അന്നും എൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയായിരുന്നു. ആ സമയത്ത് ഒരു ലൈഫ് പ്ലാൻ ഇൻഷുറൻസ് ഒക്കെ പോലെ തന്നെ ആദ്യമേ ഞാൻ ഇത് പറയാം, ഇതൊരു പെയ്ഡ് ന്യൂസോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടിയോ ഒന്നും ചെയ്യുന്നതൊന്നുമല്ല. അല്ലാതെ ഞാൻ ഒരു സ്റ്റോറി ആയിട്ട് പറഞ്ഞുതരാം, ഓക്കെ, ചെറിയതായിട്ട് ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ബാക്കിയുള്ളതെല്ലാം സാവിയോ എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് സാവിയോ എന്നാണ്. പുള്ളിക്കാരൻ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരും. ഇപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ഒരു ഷോർട്ട് സ്റ്റോറി പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു രണ്ട് വർഷം മുന്നേ എന്ന് വെച്ചാൽ ഏകദേശം എനിക്ക് മൂന്ന് വർഷം മുന്നേ ഞാനും അവനും ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നില്ല, രണ്ട് ഡിവിഷനായിരുന്നു. അങ്ങനെ ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ വേവിലെന്ത് ഭയങ്കര എപ്പോഴും ഒന്നായിരുന്നു. എന്ന് വെച്ചാൽ അവൻ ചിന്തിക്കുന്നതും ഞാൻ ചിന്തിക്കുന്നതൊക്കെ ഏകദേശം ഒരു ഒരു കാര്യം സബ്ജക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ അതിനെക്കുറിച്ച് നല്ല ആഴത്തിൽ ചിന്തിക്കുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ട്സും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ അത്രയും അതാണ് എനിക്ക് സാവിയായിട്ട് ഒരു ഇതെന്ന് പറഞ്ഞു. എപ്പോൾ വിളിച്ചാലും ഡൗട്ട് വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് അതിൻ്റെ ഈ ബേസ് തൊട്ട് ആ ഒരു അത്രയും നല്ല ലെവലിൽ അവൻ പറഞ്ഞു തരും. അതാണ് എനിക്ക് അവനോട് അത്ര ഇഷ്ടം. അങ്ങനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് രണ്ട് വർഷം മുന്നേ ഖത്തറിൽ നിന്ന് സ്റ്റോപ്പ് ചെയ്ത് ഫാമിലി ആയിട്ട് നാട്ടിൽ നിൽക്കണം എന്നുള്ള ഒരു ഒറ്റ മൈൻഡിൽ നാട്ടിൽ വന്ന സമയത്ത് കുറച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അങ്ങനെ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ലൈഫ് പ്ലാൻ ഇൻഷുറൻസ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ലൈഫ് പ്ലാനെ കുറിച്ചൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു. അന്നത്തെ മലയാളി നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയായിരുന്നു അന്ന് എനിക്കുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ അധികം പൈസ എന്തിനു ചെലവാക്കണം, എന്തിനൊരു ഇൻഷുറൻസ് എടുക്കണം, ഇങ്ങനെയായിരുന്നു എൻ്റെ ആറ്റിറ്റ്യൂഡ് ആ സമയത്ത്. എന്തിന് ഞാൻ ഒരു വർഷം 37,000 രൂപ എടുത്ത് 12 വർഷം അടയ്ക്കണം, അത് ഭയങ്കരമായിട്ട് എനിക്ക് അങ്ങനെ. അപ്പം എനിക്കവൻ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിക്കുമ്പം പോലും ഞാൻ ചെവി കൊള്ളാൻ നിന്നിട്ടില്ല. കാരണം ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ പറയടാ വെച്ചിട്ട് പോ, എനിക്കിതിനോട് ഒരു താല്പര്യമില്ല, നീ അത് എനിക്ക് നിനക്ക് എൻ്റെ ക്യാരക്ടർ അറിയാമെന്നില്ല, ഞാൻ പറഞ്ഞ് വിട്ട് കളഞ്ഞൊരു കേസാണ്. ശരിക്കും അവ ഒരിക്കലും നമ്മൾ നിർബന്ധിക്കത്തില്ല. ഒരു എനിക്ക് സാബയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ അതാണ്, ഒരാളെയും ഫോഴ്സ് ചെയ്യത്തില്ല ഒരു കാര്യത്തിൽ. ഇഷ്ടമുണ്ടെങ്കിൽ ഓക്കെ, ജസ്റ്റ് കേൾക്കാൻ മൈൻഡുണ്ടെങ്കിൽ കേൾക്കാൻ നിൽക്കുക, അല്ലാതെ അതേന്നും പറഞ്ഞ് പുറകെ നടന്ന് ശല്യപ്പെടുത്തും അങ്ങനെ ഒരു ക്യാരക്ടറൊന്നുമല്ല എനിക്ക്. അതാണ് എനിക്ക് എൻ്റെ ബഡി എന്നൊക്കെ പറയാൻ പറ്റും അവൻ എന്ന് വെച്ചാൽ. അങ്ങനെ ഞാൻ രണ്ട് വർഷം കഴിഞ്ഞതാ ഒരാഴ്ച മുന്നേ ശരിക്കും ഞാൻ സാവിയോ വിളിച്ചു. സാവിയോ വിളിച്ചിട്ട് ഞാൻ ആദ്യം ചോദിച്ചത്, നീ പണ്ട് പറഞ്ഞ ഒരു ലൈഫ് പ്ലാൻ്റെ ഒരു കാര്യം ഉണ്ടല്ലോ, എനിക്കത് കേൾക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ശരിക്കും ഞാനത് കേൾക്കാനൊരു ഒരു റീസൺ ഉണ്ട് എന്ന് വെച്ചാൽ, ഞാൻ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ മുത്തശ്ശൻ എന്ന് വെച്ചാൽ അച്ഛൻ്റെ അച്ഛൻ, അവരെ ഒരു ജനറേഷൻ ഉണ്ട്. ആ ജനറേഷനിൽ പലർക്കും പല പല അസുഖങ്ങളും ഉണ്ടെങ്കിൽ പോലും അത് കുറവായിരുന്നു. ഓക്കെ, അവരെയൊക്കെ എനിക്കൊന്നൊരു 85-89 വയസ്സൊക്കെ ജീവിച്ച ഒരുപാട് പേര് ആ ഒരു ടൈമിലുള്ള ജനറേഷൻ ഇപ്പോഴും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വരുന്ന നമ്മുടെ ഫാമിലി, നമ്മുടെ അച്ഛൻ, നമ്മുടെ അച്ഛനമ്മ, ആ ഒരു ജനറേഷൻ എന്ന് പറയുന്നതും എന്നുവെച്ചാൽ ഒരു 60-65 വയസ്സ് വരെ എല്ലാവരും ഓക്കെ ജീവിച്ചു വരുന്നു. പക്ഷെ അസുഖങ്ങളുടെ കൂടിക്കൊണ്ടിരിക്കുക. ചുമ്മാ ഒരു ഇമാജിൻ ചെയ്ത് നോക്കി, ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം ആദ്യം ഒരു 2% ഉണ്ടായിട്ടെടുത്ത് അടുത്ത ജനറേഷൻ വന്നപ്പോൾ അതൊരു 5% ഇൻക്രീസ് ചെയ്തു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജനറേഷൻ, നമ്മുടെ ചേട്ടന്മാരുടെ ജനറേഷൻ, അത് കഴിഞ്ഞ് നമ്മുടെ ജനറേഷൻ. അതിങ്ങനെ ഓരോ ജനറേഷൻ കൂടിക്കൂടി വരുമ്പോഴും നമ്മുടെ ഡെത്ത് റേറ്റും നമ്മുടെ ആയുസ് ഇങ്ങനെ കുറഞ്ഞു വരുന്നതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ ജനറേഷൻ വന്ന സമയത്ത് കോവിഡ്, ഫംഗസുകൾ, നിപ്പ, പല അസുഖങ്ങൾ വന്ന് പലരും എന്താ പറയുന്നത് എന്നുവെച്ചാൽ ഒന്നുമില്ലാതെ നമുക്ക് ജീവിച്ച് കൊതി തീരുന്നതിന് മുന്നേ തന്നെ അങ്ങ് വിളിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അത് ഭയങ്കരമായിട്ട് ഹർട്ടായി ശരിക്കും പറഞ്ഞു. എന്നുവെച്ചാൽ എന്താവും, നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി എങ്ങനെയായിരിക്കും പിന്നെ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ നമുക്കൊരു തോന്നിയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ശരിക്കും എനിക്കൊക്കെ ഭയങ്കരമായിട്ടൊന്ന് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ പുള്ളിയെ വിളിക്കും, അങ്ങനെയാണ് ഞാൻ ശരിക്കും സാബിയെ വിളിക്കുന്നത്. ഞാൻ ആദ്യം സാബിയെ വിളിക്കുന്നത് എന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ മൂക്ക് എന്നുവെച്ചാൽ ഒരു 18 വയസ്സാകുമ്പോഴത്തേക്ക് അവൾക്ക് അവളെ പഠിത്തം, അവളെ ഹയർ സ്റ്റഡീസ്, അവളെ മാരേജ്, അതിനൊക്കെ എന്തെങ്കിലും സേവിങ്സിൻ്റെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ സാബിയെ വിളിക്കുന്നത്.
പിന്നെ ഞാൻ ഓൾറെഡി എനിക്കറിയാം ഞങ്ങൾ ഓൾറെഡി നല്ല രീതിയിൽ ഞാനും ഓളും നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്തതായിട്ടായാലും നമ്മളത് സേവ് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഞാനായിട്ട് അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എടാ ജസ്റ്റ് ഞാൻ അവരുടെ അടുത്ത് കുറെ ചെറുതായിട്ട് കാര്യങ്ങൾ ചോദിച്ചു, അതിൻ്റെ റിപ്ലൈ എനിക്ക് കിട്ടിയപ്പോഴാണ് എനിക്ക് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ലൈഫ് പ്ലാൻ എടുക്കുന്നതിൻ്റെ ഒക്കെ കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം അന്ന് എനിക്ക് പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്നു, സാബിയോ 1.5 crore പാക്കേജ് ഉണ്ട്, 60 വയസ്സിനകത്ത് വെച്ച് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് 1.5 crore നമ്മുടെ ഫാമിലിക്ക് കിട്ടുമെന്ന് പറഞ്ഞൊരു പാക്കേജ് ഉണ്ടെന്ന് എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിരുന്നു. ഞാൻ എടുത്ത വായിലും ഏതൊരു മലയാളിയുടെ ആറ്റിറ്റ്യൂഡ് ചോദിക്കുന്നവരെ ഞാൻ ചോദിച്ചത് ചോദിച്ചു ഒറ്റ ചോദ്യം ചോദിച്ചോളൂ, ഇത് 1 year അടക്കേണ്ടത്, അതിൽ 1 year ഞാൻ അടയ്ക്കുവാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ 1.5 crore എൻ്റെ ഫാമിലിക്ക് വന്ന് ചേരുമോ? ഇതായിരുന്നു ഏതൊരു മലയാളി ചോദിക്കുന്ന പോലെ ഞാൻ ചോദിച്ച ചോദ്യം. എനിക്ക് അതിനുള്ള ആൻസർ കിട്ടി. എന്താണ് ബാക്കിയുള്ള ഞാൻ ചോദിച്ച ചോദ്യങ്ങൾ, എന്താണ് ഈ ലൈഫ് പ്ലാൻ, അതിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് അവൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യുകയോ ഒന്നും ചെയ്യുമെന്നല്ല, ഓക്കെ, നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അവനോട് ചോദിക്കുക. ഓക്കെ, അവൻ്റെ നമ്പറും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കും. എന്തായാലും സാരിയുടെ ഒരു ചെറിയൊരു ഞാൻ ചോദിച്ച കുറേ ചോദ്യങ്ങളുടെ ആൻസർ അവൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തു തരും. അപ്പൊ നമുക്ക് സാരിയുടെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഹായ് ഗൈസ്, ഞാൻ ഷോൺ, ഫിനാൻഷ്യൽ അഡ്വൈസറും പ്ലാനറാണ്. ഭാരതീയ ആക്സ ലൈഫ് ഇൻഷുറൻസും HDFC എർഗോ ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ടാണ് ഞാൻ പാർട്ട്ണർ ചെയ്തിരിക്കുന്നത്. ആഗ്രോസോൺ നടത്തുന്ന അമല് എന്റെ വളരെ അടുത്തുള്ള ഒരു സുഹൃത്താണ്. അവനും ഞാനായിട്ട് പരിചയമുള്ളത് ഏകദേശം ഒരു 5 or 6 years തന്നെയാണ്. ഞങ്ങൾ ഒന്നിച്ച് ഖത്തറിൽ ജോലി ചെയ്തിട്ടുള്ളതാണ്. 2017 ഞാൻ ആ ജോലി നിർത്തിയിട്ട് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്ന് അതിനുശേഷമാണ് ഞാൻ ഈ ഫിനാൻഷ്യൽ സർവീസസ് ഇൻഡസ്ട്രിയിലകത്ത് ഞാൻ എന്റെ ആക്ടിവിറ്റീസ് തുടങ്ങിയിട്ടുള്ളത്. ആ ഒരു കാലഘട്ടം തൊട്ടേ ഞാൻ അമലായിട്ട് ഒരുപാട് പ്രാവശ്യം ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു സമയത്ത് ആ ഒരു പ്രായം കാരണം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രയ്ക്ക് റെസ്പോൺസിബിലിറ്റീസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ആ ഒരു കാലഘട്ടത്തിൽ അമലിന് ഇതിനോട് അത്രയ്ക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഈയിടെയായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, കോവിഡ് വല്ലാത്ത രീതിയിൽ നമ്മളെ എല്ലാവരെയും ബാധിച്ചിട്ടുണ്ട്. ഒരു നമുക്ക് അടുത്തുള്ള ആൾക്കാർ, നമുക്ക് പരിചയത്തിലുള്ള ഒരു ഒട്ടുമിക്ക പേരും ഇതായിട്ട് ഫിനാൻഷ്യലി ആണെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആണെങ്കിലും എഫക്റ്റ് ആയിട്ടുണ്ട്. അമലിന്റെ കൂടെ ജോലി ചെയ്യുന്ന 3 people വീട്ടില് മരണങ്ങളുണ്ടായി, അൺഫോർച്ചുനേറ്റ്ലി. അപ്പോൾ ഇത് സംഭവിച്ചപ്പോഴത്തേക്ക് അമലിനെ ഇതിനെ കുറിച്ചുള്ള ഒരു സീരിയസ്നെസ് വന്നു തുടങ്ങിയതും പിന്നെ അവൻ എൻ്റെ അടുത്ത് വീണ്ടും വിളിച്ചിട്ട് സംസാരിച്ചതും ഒടുവിൽ അവസാനം കഴിഞ്ഞ ആഴ്ച അവൻ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞു. അപ്പൊ എനിക്ക് വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു അവൻ ആ ടേം ഇൻഷുറൻസ് എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാർക്ക് ഈ ഇൻഷുറൻസിനെ കുറിച്ച് വളരെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. അത് അവരുടെ തെറ്റുകളല്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് മിസ്സെല്ലിംഗും നടന്നിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഈ ഇൻഡസ്ട്രീനെ കുറിച്ച് അത്യാവശ്യം ഒരു ചീത്തപ്പേരായിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻഷുറൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആണ്. നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിംഗിലും നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. ഇൻഷുറൻസ് എടുത്തതിന്റെ ശേഷം അമൽ എന്റെ അടുത്ത് സൂചിപ്പിച്ചായിരുന്നു ഇതുപോലെ നമുക്ക് ഒരു വീഡിയോ ചെയ്താലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ആ ഒരു സമയത്ത് അവനെ ഇതിനെ കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയാതെ പോയി, അതുകൊണ്ട് ഇത്ര താമസിച്ചു. ഒരുപാട് പേര് ഇതേ സെയിം സിറ്റുവേഷനിലുണ്ട്. ഇതിനെ കുറിച്ചൊരു ചിന്തയില്ലാതെ, അല്ലെങ്കിൽ ഇതിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ കാരണം കൊണ്ട് ഈ ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യാതെ ഇരിക്കുന്നത്. നമുക്കുള്ള നോളജ് നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇതുകൊണ്ട് ഒരുപാട് പേർക്ക് ഗുണങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചേർന്ന് ഇതുപോലെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. ഞാൻ ഈ വീഡിയോ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ആയിരിക്കില്ല ചെയ്യുന്നത്, നമ്മൾ വളരെ ചുരുക്കത്തിൽ ജസ്റ്റ് ഒരു 3-4 points മാത്രം ടച്ച് ചെയ്ത് പോകുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇൻഷുറൻസിനെ കുറിച്ച്, ഹെൽത്ത് ആണെങ്കിലും ലൈഫ് ആണെങ്കിലും, ഇനിയും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അമലിന്റെ അടുത്ത് അറിയിച്ചാൽ മതി. ഞങ്ങൾ തീർച്ചയായും ഒരു വീഡിയോ ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾ ലോഞ്ച് ചെയ്യും. ആദ്യമേ അറിയേണ്ടത് ഇൻഷുറൻസ് എന്തുകൊണ്ടാണ് എടുക്കേണ്ടത്. ഫിനാൻഷ്യൽ പ്ലാനിങ്ങിനകത്ത് നമുക്ക് വരുന്ന റിസ്കുകളെല്ലാം നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ കമ്പനിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ. ഇംഗ്ലീഷിൽ പറയുവാണെങ്കിൽ ഇറ്റ് ഈസ് എ റിസ്ക് ട്രാൻസ്ഫർ മെക്കാനിസം. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഫിനാൻഷ്യൽ റിസ്ക് നമ്മൾ ഇൻഷുറൻസ് കമ്പനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഒരു വാഹനമുണ്ട്, വാഹനത്തിന് നമ്മൾ വാഹന ഇൻഷുറൻസ് എടുക്കും. ഈ വാഹന ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ വർഷങ്ങളോളം അതിന്റെ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്കൊരു ആക്സിഡന്റ് വരാതെ നമ്മൾ ഒരിക്കലും അത് യൂസ് ആവുന്നത് ആണല്ലോ. അതേപോലെ തന്നെയാണ് ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും. നമ്മളിപ്പോ ഒരു ലൈഫ് ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ
നമ്മുടെ നോമിനിക്ക് നമുക്ക് വരുന്ന ജീവിതത്തിനുള്ള ഒരു ആപത്ത് കാരണം കൊണ്ട് വരുന്ന ഒരു ഫിനാൻഷ്യൽ ലോസിനെ റീപ്ലേസ് ചെയ്യുന്നതാണ് ഈ ഇൻഷുറൻസ് വഴി. ഹെൽത്ത് ഇൻഷുറൻസിൽ നോക്കുവാണെങ്കിൽ ഈയിടെയായിട്ടാണെങ്കിൽ ഹോസ്പിറ്റൽ ചെലവ് അത്യാവശ്യം നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്. കോവിഡ് കാരണം കൊണ്ട് തന്നെ മാത്രം ഞങ്ങൾക്ക് വന്നിട്ടുള്ള ക്ലെയിമുകൾ ഏകദേശം 800,000 രൂപ 1,00,000 രൂപയോളം ഞങ്ങളുടെ കമ്പനി സെറ്റിൽ ചെയ്തിട്ടുണ്ട് ഇതുവരെ. അപ്പൊ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ശരാശരി ഒരു മിഡിൽ ക്ലാസ് ഒരു ആൾക്ക് ഇത്രയോ വർഷം എടുക്കും ഈ ഒരു പറയുന്ന ഇത്ര വലിയൊരു തുക സേവ് ചെയ്ത് വെക്കാൻ. ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാതായി പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലൈസേഷൻ വേണ്ടി വന്നാൽ 1,00,000 രൂപ അല്ലെങ്കിൽ 5,00,000 രൂപ ഒറ്റ തുകയായിട്ട് ഇങ്ങനെ മാറുമ്പോഴത്തേക്ക് ആ വരുന്ന ഫിനാൻഷ്യൽ ലോസ് ഇന്ന് സേഫ് ഗാർഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി നമ്മൾ ഹോസ്പിറ്റലൈസ് ആയി കഴിഞ്ഞാൽ, അതായത് നമ്മൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ, അതിനകത്ത് വരുന്ന ചെലവുകളും കാര്യങ്ങളും ട്രീറ്റ്മെന്റ് കോസ്റ്റ് എല്ലാം ഹെൽത്ത് ഇൻഷുറൻസ് ആയിരിക്കും ഏറ്റെടുക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഫിനാൻഷ്യൽ റിസ്ക് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇൻഷുറൻസ് കമ്പനിക്കാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇൻഷുറൻസ് ഇത്ര പ്രധാനപ്പെട്ട ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ് ആകുന്നത്. രണ്ടാമത് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസ് എടുത്തിട്ട് അടുത്ത മാസം അല്ലെങ്കിൽ അടുത്ത ദിവസം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, നമുക്ക് ക്ലെയിം കിട്ടുമോ? ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ പോളിസിക്ക് ഓരോ രീതിയിലുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പൊ ഹെൽത്ത് ഇൻഷുറൻസിനകത്ത് നമുക്ക് വരുന്നത് കുറച്ച് വെയിറ്റിംഗ് പീരീഡ്സ് കുറച്ചുണ്ട്. ഉദാഹരണത്തിന് നോർമലായിട്ട് കുറച്ച് അസുഖങ്ങൾക്കൊക്കെ ആണെങ്കിൽ 30 ദിവസത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. പിന്നെ ഒരു ലിസ്റ്റ് ഓഫ് കണ്ടീഷൻസും പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതിന് ഏകദേശം 2 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. പിന്നെ പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ട്, അതായത് നമ്മൾ പോളിസി എടുക്കുന്നതിന് മുമ്പ് ഉള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോളിസിക്ക് അത് കവർ ആവുന്നുണ്ടെങ്കിൽ അതിന് ഒരു പക്ഷേ 3 വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഹെൽത്ത് ഇൻഷുറൻസിനകത്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അതല്ലാതെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഉദാഹരണത്തിന് ഒരു ആക്സിഡന്റ് ആണ് സംഭവിക്കുന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിനകത്ത് കവറേജ് കിട്ടും. ലൈഫ് ഇൻഷുറൻസിൽ എടുക്കുമ്പോഴത്തേക്ക് ലൈഫ് ഇൻഷുറൻസിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലൈഫിനാണ് കവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആ പോളിസി എടുക്കുന്ന സമയത്ത് നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് അല്ലെങ്കിൽ എന്തെങ്കിലും മുമ്പ് എന്തെങ്കിലും മാരക അസുഖങ്ങൾ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് പറയണം, ആക്സിഡൻസ് നേരത്തെ ഉണ്ടെങ്കിൽ അത് പറയണം. പിന്നെ അത് കൂടാതെ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിനകത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ, അതായത് നമ്മൾ സ്മോക്കർ ആണോ ഡ്രിങ്കർ ആണോ, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഡീറ്റെയിൽസ് കമ്പനിയോട് പറഞ്ഞു കൊടുക്കണം. എന്നിട്ടാണ് കമ്പനി നമുക്കൊരു പ്രീമിയം തരുന്നത്. ഈ നമ്മൾ എന്നാണ് പോളിസി തുടങ്ങുന്നോ ആ സമയം തൊട്ട് ലൈഫ് ഇൻഷുറൻസിന്റെ കവറേജ് നമ്മുടെ ലൈഫിന് ഉണ്ടാവും. നമ്മുടെ ഫാമിലിക്ക് തീർച്ചയായും ആ പറയുന്ന തുക തന്നെ, സംരക്ഷണം എത്രയാണ് ഉള്ളത് ആ പറയുന്ന തുക കമ്പനി ഫാമിലിക്ക് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ നോമിനിക്ക് കൊടുത്തേ പറ്റൂ. ഇതാണ് ഹെൽത്ത് ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസിനകത്ത് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ. ഇനിയിപ്പോ 3rd പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, പോളിസി തുടങ്ങി നമ്മളിപ്പോ ലൈഫ് ഇൻഷുറൻസ് ഇട്ട ഒരു ഉദാഹരണം പറയുവാണ്, നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു 60 വയസ്സ് വരെയാണ് സാധാരണ ലൈഫ് ഇൻഷുറൻസ് എടുക്കാറുള്ളത്. ഈ 60 വയസ്സ് കഴിഞ്ഞിട്ട് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും തിരിച്ച് കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. ലൈഫ് ഇൻഷുറൻസിനകത്ത് 2 ടൈപ്പ് ടേം ഇൻഷുറൻസ് ഉണ്ട്. ഒന്ന് റിട്ടേൺ ഓഫ് പ്രീമിയം ഓടുള്ള ടേം ഇൻഷുറൻസ് ഉണ്ട്, വിതൗട്ട് റിട്ടേൺ ഓഫ് പ്രീമിയം ഉള്ള ടേം ഇൻഷുറൻസ് ഉണ്ട്. ഈ റിട്ടേൺ ഓഫ് പ്രീമിയം ടേം ഇൻഷുറൻസ് ആണ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞിട്ട് നമ്മൾ അടച്ചിട്ടുള്ള പ്രീമിയം മൈനസ് GST എമൗണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എമൗണ്ട് നമുക്ക് തിരികെ കിട്ടും 60 വയസ്സ് തികച്ചു കഴിഞ്ഞിട്ട്, അതായത് പോളിസി മെച്ചുവർ ആയി കഴിഞ്ഞിട്ട്. ഹെൽത്ത് ഇൻഷുറൻസിൽ നോക്കുവാണെങ്കിൽ, ഹെൽത്ത് ഇൻഷുറൻസ് നമ്മൾ എടുക്കുന്നത് നമ്മുടെ ലൈഫ് ലോങ് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസിന് കവറേജിന് വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് അത് ഒരിക്കലും നമുക്ക് ആ പറയുന്ന എമൗണ്ട്, നമ്മൾ അടച്ചിട്ടുള്ള തുക നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. ഉദാഹരണം വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ, ഒരു വാഹന ഇൻഷുറൻസ് എടുത്തിട്ട് നമ്മളിപ്പോൾ 15 കൊല്ലം യൂസ് ചെയ്തിട്ട് നമ്മളെ വാഹനം വേറൊരാൾക്ക് മറിച്ചു വിറ്റാലും, ആ സമയത്ത് നമ്മൾ ഇൻഷുറൻസ് കമ്പനിയോട് പോയിട്ട് ഈ വാഹനം ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഞാൻ അടച്ച ഇത്ര എമൗണ്ട് ഉണ്ട് അത് തിരിച്ചു തരാൻ പറയത്തില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും. പക്ഷെ ടേം ഇൻഷുറൻസിനകത്ത് നമുക്ക് ഈ റിട്ടേൺ ഓഫ് പ്രീമിയം ഓപ്ഷൻ ലഭിക്കാൻ പറ്റും. പിന്നെ ലാസ്റ്റ് പോയിന്റ് ഈ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രീമിയമിന്റെ പേയ്മെന്റ് നമുക്ക് എങ്ങനത്തെ മോഡിൽ പേ ചെയ്യാൻ പറ്റും. ഹെൽത്ത് ഇൻഷുറൻസിനകത്ത് വേറെ ഒരു സാധ്യതയില്ല. ഹെൽത്ത് ഇൻഷുറൻസിന് വേണ്ടി അടയ്ക്കുന്നുണ്ടെങ്കിൽ അത് ആനുവൽ ബേസിസിലേ അടയ്ക്കാൻ പറ്റത്തുള്ളൂ, വർഷത്തിൽ ഒരിക്കൽ അടച്ചേ പറ്റൂ. ലൈഫ് ഇൻഷുറൻസിനകത്ത് പ്രീമിയം അടയ്ക്കാനുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് മന്ത്ലി ഉണ്ട്, 3 മാസം കൂടുമ്പോഴത്തേക്ക് അതായത് ക്വാർട്ടർലി ഉള്ള ഓപ്ഷൻ ഉണ്ട്, സെമി ആനുവൽ ഓപ്ഷൻ ഉണ്ട്, അതായത് 6 മാസം കൂടുമ്പോഴത്തേക്കുള്ള പ്രീമിയം അടയ്ക്കേണ്ട ഓപ്ഷൻ, പിന്നെ ആനുവൽ ഓപ്ഷൻ 12 മാസം ഇടവിട്ട് അടയ്ക്കുന്നത്. ഈ 4 ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ലൈഫിനെ ഇൻഷുർ ചെയ്യുമ്പോഴത്തേക്ക് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കൃത്യം ഇന്ന ഡേറ്റിനെ കട്ടാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ പ്രീമിയം ഇപ്പൊ 30,000 രൂപയാണെങ്കിൽ ആ തീയതിക്ക് എന്റെ ബാങ്ക് അക്കൗണ്ടിൽ 29,999 രൂപ ഉണ്ടെങ്കിൽ, അതായത് വെറും 1 രൂപയുടെ വ്യത്യാസത്തിനാണെങ്കിൽ തന്നെ ആ പേയ്മെന്റ് മുടങ്ങിപ്പോകും.
ആ പേയ്മെന്റ് മുടങ്ങിപ്പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പറയുന്ന പോളിസിക്ക് ഒരു ഒരു ലാപ്സേഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആരോടും ഒരിക്കലും ഈ മന്ത്ലിയോ ക്വാർട്ടർലിയോ സെമി ആനുവൽ ഓപ്ഷൻ നിങ്ങൾ സജസ്റ്റ് ചെയ്യാറില്ല. ലൈഫ് ഇൻഷുറൻസ് ആകുമ്പോഴത്തേക്ക് ഒരു ആനുവൽ ഓപ്ഷൻ തന്നെ എടുക്കുന്നതാണ് നല്ലത്. പക്ഷെ അത് ഓരോ കസ്റ്റമേഴ്സിന്റെ ഒരു ഇഷ്ടം പ്രകാരമാണ് അവർക്ക് അതാണ് തീരുമാനിക്കാൻ പറ്റുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ഒരുപാട് ഡൗട്ടുകളൊക്കെ തോന്നും, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കണം തോന്നും, അറിയണം എന്ന് തോന്നും. ഇതെല്ലാം അമലിനോട് അറിയിക്കുക. തീർച്ചയായും ഞങ്ങളൊരു ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു വീഡിയോ സീരീസ് ചെയ്യേണ്ടി വരും, കാരണം അത്രത്തോളം വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇൻഷുറൻസ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ആ സീരീസ് വീഡിയോസ് ഞങ്ങൾ ചെയ്തിരിക്കും. ഈ പറഞ്ഞ പോയിന്റുകളെല്ലാം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇൻഫോർമേറ്റീവ് ആയിരുന്നു വിശ്വസിക്കുന്നു. ബാക്ക് ടു അമൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ സാവിയുടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം കൊടുത്തിട്ടുണ്ട്. പറ്റുന്നവർ വിളിച്ചു ചോദിക്കുക. ഓക്കെ, അപ്പൊ സൈനിങ് ഓഫ് അമൽ ഛോട്ടു.